ഹായ് റോൺ, വെൽക്കം ടു ആക്റ്റീവ് ലൈഫ്. ഞാൻ ഹീലർ അൻവർ. ഇത് ലിസി യു കെയിലാണ് വർക്ക് ചെയ്യണത്, നേഴ്സാണ്. ഇവർക്ക് ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷമുള്ളൊരു ഫീഡ്ബാക്കും നിങ്ങളോട് ഷെയർ ചെയ്യും. ആദ്യം എനിക്ക് ഇവിടെ വന്നപ്പോൾ കഴുത്ത് വേദനയുണ്ടായിരുന്നു, അതുപോലെ തന്നെ നടുവേദനയുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേയിലെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു, ബാക്ക് പെയിനും പിന്നെ കയ്യിലേക്ക് പെരുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 4 ഡേയ്സിലെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഓൾമോസ്റ്റ് എൻ്റെ പ്രോബ്ലംസ് എല്ലാം തന്നെ സോൾവ് ആയിട്ടുണ്ട്.